everybody in sight. But trust me, being free ain't spotlights. No, it's long nights and it's long fights with yourself all the time to get your mind right. But if you put in the work, you can find the light, alright. Do anything that I feel like I wanna do. I'm living life like I got nothing left to. എല്ലാ മച്ചന്മാർക്കും JP നെറ്റ്വർക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ നാട്ടിലെ ഇലക്ട്രീഷ്യന്മാരെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ഗ്രൈൻഡർ മെഷീനാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. എനിക്ക് ആദ്യമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, ഇങ്ങനെയുള്ള കട്ടറും ഗ്രൈൻഡറും നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ കണ്ണിൽ പലതും പോകാൻ ചാൻസ് ഉണ്ട്. ഇത് കട്ട് ചെയ്യുമ്പോൾ ഇരുമ്പിൻ്റെ കഷ്ണം അല്ലെങ്കിൽ ക്രോങ്കിറ്റിൻ്റെ ഇതൊക്കെ തെറിച്ച് കണ്ണിന് അപകടം വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടൊരു കണ്ണട ഉപയോഗിക്കുക. പിന്നെ നിങ്ങളുടെ കൈക്കും വേറെ കുഴപ്പമുണ്ടാവാണ്ടിരിക്കാൻ വേണ്ടി ഒരു ഗ്ലൗസും ഉപയോഗിക്കുക. ഇതുപോലത്തെ മെഷീൻ ഉപയോഗിച്ചിട്ട് പലർക്കും വലിയ അപകടങ്ങൾ ഉണ്ടായിട്ട് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്. DEWALT എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ ഗ്രൈൻഡർ മെഷീനാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇത് വളരെയധികം നല്ലൊരു ബ്രാൻഡാണ്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ് ഇവർ പുറത്തിറക്കുന്നത്. എൻ്റെ കയ്യിൽ നിലവിൽ 850 വാട്ട്സിൻ്റെയും അതുപോലെ 1000 വാട്ട്സിൻ്റെയും ആംഗിൾ ഗ്രൈൻഡർ ഉണ്ട്. നല്ല രീതിയിൽ നമ്മൾ ഇതുപയോഗിച്ചിട്ട് പണിയെടുത്തിട്ടും ഇതിന് യാതൊരുവിധ കംപ്ലൈൻറ്റോ മറ്റു കാര്യങ്ങളോ വന്നിട്ടില്ല. നമ്മുടെ നാട്ടിൽ ഒട്ടുമിക്ക ഇലക്ട്രീഷ്യന്മാരും ഈ ഒരു ഗ്രൈൻഡർ തന്നെയാണ് ഉപയോഗിക്കുന്നത്, DEWALT എന്ന് പറഞ്ഞ കമ്പനിയുടെ. നമ്മൾ ഇതിൽ 4 ഇഞ്ചിൻ്റെ ബ്ലേഡാണ് കമ്പനി പറഞ്ഞതെങ്കിൽ നമ്മൾ 4 ഇഞ്ചിൻ്റെ ബ്ലേഡ് തന്നെ ഉപയോഗിക്കുക. അതല്ലാണ്ട് 5 ഇഞ്ചിൻ്റെ ബ്ലേഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ അപകടം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ പലരും ഇത് ഉപയോഗിക്കുന്നത് ക്രോങ്കിറ്റൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി 5 ഇഞ്ചിൻ്റെ ബ്ലേഡ് ഇട്ടിട്ട് വളരെ പെട്ടെന്ന് പണി തീർക്കാൻ വേണ്ടി നമ്മുടെ ഒരു വെയിറ്റും കൂടെ ഈ ഒരു മെഷീനിലേക്ക് കൊടുത്തിട്ട് നല്ല ശക്തിയായി തള്ളിപ്പിടിച്ച് ഭിത്തി കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കട്ട് ചെയ്യുമ്പോൾ കുറഞ്ഞ ഒരു മെഷീനാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കംപ്ലൈൻ്റ് ആയി പോകും. DEWALTനെ പോലെ നല്ലൊരു ബ്രാൻഡിൻ്റെ ആണെങ്കിൽ അത്ര വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ ഈ പറയുന്ന രീതിയിലൊക്കെ ഇത് ഉപയോഗിച്ചിട്ടുണ്ട് ചില സാഹചര്യങ്ങളിൽ പെട്ടെന്ന് പണി തീർക്കാൻ വേണ്ടി. എന്നിട്ടും ഇതിന് യാതൊരുവിധ കുഴപ്പങ്ങളും വന്നിട്ടില്ല. എന്ന് വെച്ച് നിങ്ങൾ അങ്ങനെ നിങ്ങളുടെ സേഫ്റ്റി നോക്കാണ്ട് ഈ സാധനം ഉപയോഗിക്കരുത്. വളരെ ഡേഞ്ചറാണ് ഈ സാധനം. നല്ല രീതിയിൽ ഇത് ഉപയോഗിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് പല രീതിയിലുള്ള അപകടങ്ങളും ഉണ്ടാകും. ഇതാണ് നമ്മുടെ 850 വാട്ട്സിൻ്റെ മെഷീൻ. ഇത് നമ്മൾ നല്ല രീതിയിൽ പണിയെടുത്ത് അതിൻ്റെ കളർ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം. എന്നിട്ടും ഇതിന് യാതൊരുവിധ കുഴപ്പങ്ങളും ഇല്ല. നിങ്ങൾ ഇതിനകത്ത് ഉപയോഗിക്കുമ്പോൾ ഞാൻ പറഞ്ഞ കൂടെ തന്നെ ഗ്ലൗസ് ഉപയോഗിക്കുക, അതുപോലെ തന്നെ ഒരു കണ്ണട വയ്ക്കുക, അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ നോക്കുക. പിന്നെ കമ്പനി പറയുന്ന രീതിയിലുള്ള ബ്ലേഡൊക്കെ ഇടുക. ഇപ്പോൾ 5 ഇഞ്ചിൻ്റെ ബ്ലേഡ് ഇടാവുന്ന ആംഗിൾ ഗ്രൈൻഡറും മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ പല വാട്ട്സിൻ്റെയും മേടിക്കാൻ കിട്ടും. നമുക്കിപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള വാട്ട് തിരഞ്ഞെടുക്കുക. ക്രോങ്കിറ്റ് കട്ട് ചെയ്യുകയാണെങ്കിൽ മിനിമം ഒരു 1000 വാട്ട്സിൻ്റെങ്കിലും ആവശ്യമുണ്ട്. അല്ലെങ്കിൽ ഒരു 750-800 വാട്ട്സിൻ്റെയൊക്കെ മേടിച്ചാൽ മതി. നമ്മുടെ മെഷീൻ്റെ ബാക്കിൽ ഒരു ബട്ടണുണ്ട്. അതിൽ നമ്മൾ പ്രസ് ചെയ്തിട്ടാണ് നമ്മുടെ ബ്ലേഡ് ഊരിയെടുക്കുന്നത്. അപ്പോൾ അത് ലോക്കായിട്ട് നിൽക്കും. അത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ബ്ലേഡ് ഊരാൻ വളരെ എളുപ്പമുണ്ട്. പിന്നെ ആ ഒരു ബട്ടണിൽ നമ്മൾ ഞെക്കിപ്പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ ബ്ലേഡ് തിരിയില്ല. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു കട്ടറിൽ നിന്ന് നമ്മുടെ ബ്ലേഡ് ഊരിയെടുക്കുന്നത്. അതിനായിട്ട് നമുക്ക് ഈ ആംഗിൾ ഗ്രൈൻഡറിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ ഒരു സാധനം നമുക്ക് കിട്ടും. ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് ഊരിയെടുക്കാൻ സാധിക്കും. നിങ്ങൾ ചിറ്റിക ഉപയോഗിച്ചിട്ടൊന്നും എടുക്കരുത്. പിന്നെ ചില സമയത്ത് നമുക്കിത് ഊരിയെടുക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ കുറച്ചധികം കഷ്ടപ്പാട് തന്നെ എടുക്കേണ്ടി വരും. ഇനി വളരെ ഈസി ആയിട്ട് ആർക്കെങ്കിലും എടുക്കാൻ അറിയാമെങ്കിൽ അവരൊന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് ഒരു ഉപകാരമായിരിക്കും. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന ബാക്കിയുള്ള കൂട്ടുകാർക്കും ഒരു ഉപകാരം തന്നെയായിരിക്കും. ഞാൻ ഇങ്ങനെ പെട്ടുപോയി കഴിഞ്ഞാൽ വളരെയധികം സമയം എടുത്തിട്ടാണ് ഇത് ഊരിയെടുക്കുന്നത്. മെഷീൻ്റെ ബാക്കിൽ ഒരു മാർക്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സ്ഥലത്തേക്ക് തന്നെയാണ് നമ്മൾ ഇത് ഊരിയെടുക്കേണ്ടത്. അതിനായിട്ടാണ് അങ്ങനെ ഒരു മാർക്ക് കൊടുത്തിരിക്കുന്നത്. നമുക്കിതിനകത്ത് പലതരം ബ്ലേഡുകൾ ഉപയോഗിച്ചിട്ട് മരം കട്ട് ചെയ്യാം, ക്രോങ്കീറ്റ് കട്ട് ചെയ്യാം, അതുപോലെ കമ്പി കട്ട് ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും. മാത്രമല്ല നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിൻ്റേതായ സേഫ്റ്റി കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് മാത്രം ഉപയോഗിക്കുക. ഇപ്പോൾ കാണുന്നത് മരം കട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ കാണാൻ പോകുന്നത് ക്രോങ്കീറ്റ് കട്ട് ചെയ്യുന്ന ബ്ലേഡാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇരുമ്പ് കട്ട് ചെയ്യുന്ന ബ്ലേഡുകളുമുണ്ട്. പിന്നെ നമുക്ക് ചിന്തർ ഇടാവുന്ന ബ്ലേഡുകളും നമുക്ക് ലഭിക്കും. പിന്നെ നമുക്ക് തുരുമ്പ് കളയാനുള്ള സെറ്റപ്പുകളൊക്കെ അതിനുള്ള പല പല ടൈപ്പ് ബ്ലേഡുകൾ നമുക്ക് മേടിക്കാൻ കിട്ടുന്നുണ്ട്. എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യാം. നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യാം.
നിങ്ങളുടെ സംശയങ്ങളും മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ നമ്മൾ അറിയിക്കാം. പിന്നെ ഈ ഒരു ഗ്രൈൻഡർ നിങ്ങൾക്ക് അടുത്തുള്ള ടൂൾസ് കടയിൽ നിന്ന് മേടിക്കാം. അതുപോലെ ആമസോണിലൊക്കെ ഇത് മേടിക്കാൻ കിട്ടും. അതിൻ്റെ കുറച്ച് ലിങ്കുകളും മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ പല ബ്ലേഡിനെ കുറിച്ചുള്ള കാര്യങ്ങളും നമ്മൾ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, കയറി നോക്കാം. അതിൻ്റെ കാര്യങ്ങളൊക്കെ എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.